Hey guys, welcome back to our channel. Idukki Vlogile Part-2 ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് ഇടുക്കിയിലെ ഡാം വ്യൂ റിസോർട്ടിലാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഈ റിസോർട്ടിലെ കംപ്ലീറ്റ് വ്യൂ ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കാൽവരി മൗണ്ടിലാണ്. അവിടെ നമ്മൾ സൺസെറ്റ് കാണാൻ വന്നിരിക്കുകയാണ്. ഇവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ട്, നല്ല ക്ലൈമറ്റ് ആണ്. കാറ്റ് അടിപൊളി. കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിൽക്കാം. അപ്പോൾ ഞങ്ങൾ ഇതേപോലത്തെ വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. ടാറ്റാ ബൈ ബൈ ഫ്രം പാച്ചും ഗോപാലനും.